3, 2, 1. Welcome to the machine. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രക്കിംഗ് തന്നെയാണ്. നമുക്ക് മിഷിഗണിൽ നിന്നും ഒരു ലോഡ് നേരെ പെൻസിൽവേനിയയ്ക്ക് കൊണ്ട് ഇറക്കണം. അതായത് ഇവിടുന്ന് കിട്ടുന്നത് ഇത് വന്നിട്ട് വെള്ളിയാഴ്ച രാത്രിയാണ്, അതായത് ശനിയാഴ്ച മോർണിംഗ് സ്റ്റാർട്ട് ചെയ്ത് ആ കൂട്ടത്തിൽ വീട്ടിൽ പോവുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ മിഷിഗൺ ടു വന്നിട്ട് നമുക്ക് പെൻസിൽവേനിയ ഒരു 9:30-10 മണിക്കൂറിൻ്റെ ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ വൈകിട്ട് തന്നെ വീട്ടിലെത്തുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ലോഡ് അടുത്ത സൺഡേ മോർണിംഗ് 10 AM ആണ് ഇറക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. എന്തെങ്കിലും യാത്രയിൽ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഉൾപ്പെടുത്താം എന്നതിനെ ഒഴിച്ചാൽ വേറെ പ്രത്യേകിച്ച് ഈ വീഡിയോയിലൊരു ഇതും എനിക്കിപ്പോൾ തീമില്ല. എന്തെങ്കിലും വഴിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാം. സ്ഥലങ്ങൾ ഏകദേശമൊക്കെ എനിക്ക് തോന്നുന്നു അതേ റൂട്ട് തന്നെയാണ് നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പെഷ്യലായിട്ടൊന്നും ഇതിനകത്തില്ല. എങ്കിൽ പോലും എന്തെങ്കിലും ചിലപ്പോൾ നമുക്ക് യാത്രക്കിടയിൽ കിട്ടിയാൽ അത് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ജേർണി സ്റ്റാർട്ടായി. നല്ല മഴയാണ്. ഇപ്പം ഇതിനകത്ത് അത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, പക്ഷെ എന്നുണ്ടെങ്കിൽ നല്ല മഴയാണ് വെളിയിൽ. അത് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇന്നത്തെ ദിവസം മൊത്തം മഴയാണ്. ഇന്ന് നാളെ മഴയാണെന്നുള്ളതാണ് അറിവ്. എന്താണെന്ന് അറിയില്ല. തുടർന്നുള്ളത് നമുക്ക് കാണാം. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും യാത്രയിൽ. ഈ മഴ കാരണം ഒത്തിരി ആക്സിഡൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചൊക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. എന്തായാലും പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ ഉപരി ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എല്ലാം. മുന്നോട്ടുള്ള നമുക്ക് കാണാം. നമ്മൾ ഈ കാണുന്ന ഈ കാറാണ് മിയാണ്ട എന്ന് പറയുന്ന കാറിന്റെ ഒരു സ്പോർട്സ് കാറാണിത്. വളരെ നൈസാണ്. ഇതിന്റെ 4 കളറാണ് അവർ ഇപ്പം ഈ റോഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താ റോഡ് ഷോ ആണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു പ്രത്യേക വിശേഷം. നല്ല രസമാണ് ആ കാറ് കാണാൻ. അതിന്റെ പുറകെ വേറൊരെണ്ണം കൂടെ പോകുന്നുണ്ട്. പക്ഷെ എന്നുണ്ടെങ്കിൽ മിയാണ്ടയുടെ 4 കാറാണ്.
നമ്മുടെ ലോഡ് ഇന്നലെ രാത്രിയിൽ അവിടെ വന്ന് വീട്ടിൽ വന്ന് സ്റ്റേ ആയി ഒരു 6 മണി ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തിയതായിരുന്നു, പെൻസിൽവേനിയയിൽ തന്നെ. സോ എന്നിട്ട് ഇന്ന് രാവിലെ മോർണിംഗ് 10 AM ആയിരുന്നു അപ്പോയിൻമെന്റ്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടേക്ക് വന്നു. ഇപ്പം ഡോക്കിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എത്ര നേരം കൊണ്ട് ഇവർ അൺലോഡ് ചെയ്യുമെന്ന് അറിയില്ല. അൺലോഡ് ചെയ്തിട്ട് വേണം ഇനി തിരിച്ച് പിന്നെയും വീട്ടിൽ പോകണം. നാളെ വേറെ ലോഡ് എടുക്കുന്നതായിരിക്കും. അപ്പം ഈ ലോഡിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ഇടയ്ക്കൊരു 3-4 സ്പോർട്സ് കാർ കിട്ടി കാണാനിടയായി. അതായത് മിയാണ്ട എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 3-4 കളറിലുള്ള കാറുകൾ നമുക്ക് കിട്ടി. അത് എത്രത്തോളം ആ വീഡിയോയ്ക്കകത്ത് ക്ലിയർ ആയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും തീർച്ചയായിട്ടും. അതിനെ ഒഴിച്ചാൽ വേറെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ലായിരുന്നു. പിന്നെ മൊത്തത്തിൽ മഴയായിരുന്നു ഇന്നലത്തെ ദിവസം മൊത്തം. അപ്പം ആ ഒരു മഴയുടെ വീഡിയോ ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ ക്യാമറ ഞാൻ യൂസ് ചെയ്യുന്നത് വന്നിട്ട് ആപ്പിൾ ഐഫോണിൻ്റെ 13 Pro Max ആണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ടാവാം. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇതിനെ കാണാൻ പറ്റത്തില്ല. അതിനായിരുന്നു ഇടയ്ക്ക് ഞാനൊന്ന് പുറമോട്ട് മാറ്റി ക്യാമറ എടുത്ത് കാണിച്ചതായിരുന്നു, വന്നിട്ട് എത്രത്തോളം ഗ്ലാസ് എല്ലാം വെള്ളത്തിൽ കുളിച്ചാണുള്ള വരവെന്നുള്ളത്. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.